മാതാജി ചൊല്ലട്ടെ. തനു മാതാജിയും കൂടെ ചൊല്ലിക്കോട്ടെ. തനു മാതാജി ചെല്ലുന്നോ? തനു പ്രദീപ് മാതാജി ഇല്ലെന്ന് തോന്നുന്നു. എന്നാ ചെല്ലിക്കോ വിജയശ്രീ ചെല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 9. യത്തേജസാ നൃപശിരോ അംഗ്രി മഹാന്മഖാർത്ഥം ആര്യോ അനുജസ്തവ ഗജായുധ സത്വവീര്യഃ തേനാഹൃത പ്രമഥനാഥമഖായ ഭൂപ യന്മോചിതാസ്തദനയൻ ബലിമദ്വേരഥേ. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ചെയ്. അവിടുത്തെ കൃപയാൽ 10,000 ആനകളുടെ ശക്തിയുള്ള അങ്ങയുടെ ആദരണീയനായ അനുജൻ നിരവധി രാജാക്കന്മാർ പാദസേവ ചെയ്യുന്ന ജരാസന്ധനെ വധിച്ചു. ഈ രാജാക്കന്മാരെല്ലാം ജരാസന്ധന്റെ മഹാഭൈരവ യജ്ഞത്തിനായി കൊണ്ടുവരപ്പെട്ടവരായിരുന്നു. എന്നാൽ അവരെല്ലാവരും അപ്രകാരം മോചിപ്പിക്കപ്പെട്ടു. അനന്തരം അവർ അങ്ങേക്ക് ഉപചാരം അർപ്പിച്ചു. ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രണാമം. മാതാജി പ്രണാമം. മാതാജി ഹരേ കൃഷ്ണ മാതാജി കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി എന്തോ മാതാജി ഒരു സെക്കൻഡ്. കണ്ടു മാതാജി എന്ത് പറഞ്ഞു? ഷെയർ ചെയ്യാം. കണ്ടു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികം. മൂകം കരോതി വാചാലം ഭംഗം ലംഘയതേ ഗിരിം യത്കൃപാത്തമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീധപദകമലം ശ്രീഗുരു വിഷ്ണുവംശ ശ്രീരൂപം സഗ്രജാതം സങ്കരനിരുകുമാദാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സങ്കരമലതാ ശ്രീവിശാഖാനിതാം സ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപീശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനീശ്വരി സഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യൈവ ച പതിതാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതി ജയപതാക സ്വാമിന്യതി നാമിനെ നമാചാര്യപാദായ നിധായകമപ്രദായിനെ ഗൗരവധാമദായ നഗരഗ്രാമധാരിണെ നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതി ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശിവദ്വൈതഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ വെസ്റ്റേൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്കിന്ന് 19ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. കേചിത് വികൽപവസന ആഹൂരാത്മാനമാത്മനഃ ദൈവമന്യേയപരികർമ്മ സ്വഭാവം അപരേ പ്രഭു. കേചിത് വികൽപവസന ആഹൂരാത്മാനമാത്മനഃ ദൈവമന്യേയപരികർമ്മ സ്വഭാവം അപരേ പ്രഭു. വികൽപവസന ആഹൂരാത്മാനമാത്മനഃ ദൈവമന്യേയപരികർമ്മ
സ്വഭാവം അവരെ പ്രഭും. അല്ലെങ്കിൽ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 19. കേചിത് വികൽപവസന ആഹുരാത്മനമാത്മനാഃ ദൈവമന്യേ അപരേ കർമ്മ സ്വഭാവം അപരേ പ്രഭും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രധാന പദാർത്ഥം ശീലപ്രഭാതത്തിന്റെ കേജിത്ത് അവരിൽ ചിലർ വികൽപവസന എല്ലാവിധ ദ്വൈതങ്ങളെയും നിഷേധിക്കുന്നവർ ആഹുഹു പ്രഖ്യാപിക്കുന്നു ആത്മാനം സ്വയം ദൈവ അമാനുഷമായ അന്യേ മറ്റുള്ളവർ അവരെ വേറെ ആരോ ഒരാൾ അപരൻ കർമ്മം പ്രവൃത്തി സ്വഭാവം ഭൗതിക പ്രകൃതി അപരെ മറ്റനേകം പ്രഭം പ്രാമാണികന്മാർ. ഇപ്പൊ എന്താണ് ഇവിടെ ഓരോരുത്തരും ഭഗവാനെ കുറിച്ചെല്ലാം എന്താണ് പല പല അഭിപ്രായങ്ങൾ. നേരത്തെ നമ്മൾ 6 ഏതാണ് ഫിലോസഫിക്കൽ സ്കൂൾസിനെ കുറിച്ച് പറഞ്ഞല്ലേ. 6 സിസ്റ്റംസ് ഓഫ് ഫിലോസഫി എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. 6 സിസ്റ്റംസ് ഓഫ് ഫിലോസഫി എന്നാണ് നമ്മൾ ഇന്നലത്തെ ഇതിൽ പറഞ്ഞു. കപിലൻ, പിന്നെ ആരാണ് പേര് അഷ്ടാംഗം, പതഞ്ജലി, അതവിടെ പറയുന്നുണ്ട്. സാങ്കേശാസ്ത്രം, ജൈമിനി, പിന്നെ കപിലൻ, പിന്നെ ആരാ വരുന്നത്? വ്യാസദേവൻ, കണാദൻ അല്ലെ, വ്യാസദേവൻ, പതഞ്ജലി അത് പറഞ്ഞു. പിന്നെ വ്യാസദേവൻ, പിന്നെ ജൈമിനി, വ്യാസദേവൻ അല്ലെ. വേദാന്ത ദർശനത്തിന്റെ രചയിതാവാണ് വ്യാസദേവൻ. അതാണ് 6 സ്കൂൾസ് ഓഫ് ഫിലോസഫി അല്ലെങ്കിൽ സിസ്റ്റംസ് ഓഫ് ഫിലോസഫി എന്ന്. അതിനെ വേദിക് ഏതാണ് കൃതികളിൽ അങ്ങനെയാണ് അതിനെ വിളിക്കുന്നത്. വേദവുമായിട്ട് ബന്ധപ്പെട്ട ശാസ്ത്രഗ്രന്ഥങ്ങളിൽ അതിനെ അങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പൊ ഇവര് ഓരോരുത്തരും ഓരോ അഭിപ്രായമാണ് പറയുന്നത് അല്ലെ. അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതിന്റെ കുറച്ച് കാര്യങ്ങളാണ്. വിവർത്തനം ഭാവാർത്ഥം ശീലപ്രഭാതത്തിന്റെ ഒരുവന്റെ വ്യക്തിപരമായ സന്തോഷങ്ങൾക്കും സന്താപങ്ങൾക്കും കാരണം സ്വയം അവൻ തന്നെയാണെന്ന് എല്ലാവിധ ദ്വൈതങ്ങളെയും നിഷേധിക്കുന്ന ചില ദാർശനികന്മാർ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ചില ദാർശനികരുടെ ഫിലോസഫേഴ്സിന്റെ അഭിപ്രായത്തിൽ അവരാരാണ് ദ്വൈതങ്ങളെ നിഷേധിക്കുന്നത് എന്ന് വെച്ചാൽ ആത്മാവ് പരമാത്മാവ് എന്ന് അല്ല, അല്ലെങ്കിൽ പരമാത്മാവിന്റെ അംശമായിട്ട് അണുവിഭു എന്നുള്ള ആ വിഭജനം കണക്കിലാക്കാതെ ഞാൻ ദൈവമാണ് എന്നുള്ള ഞാൻ ബ്രഹ്മനാണ് എന്ന തരത്തിൽ പറയുന്നവര് അവരാണ്. അത്തരത്തിലുള്ള ദാർശനികന്മാരില് ചിലർ പറയുന്നത് എന്താണ് എല്ലാത്തിൻ്റെയും സന്തോഷങ്ങൾക്കും സന്താപങ്ങൾക്കും കാരണം അവനവൻ തന്നെയാണ് എന്നാണ് അവർ പറയുന്നത്. അതായത് കർമ്മഫലം എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ അവർ ഈ ഭൗതിക അപ്പോഴുള്ള ഭൗതിക ജീവിതത്തിനെ കുറിച്ചാണ് അവർ പറയുന്നത്. അങ്ങനെ ചിലരുടെ അഭിപ്രായം അവനവൻ തന്നെയാണ് അവനവന്റെ ദുഃഖങ്ങൾക്കും സുഖങ്ങൾക്കും കാരണം. പിന്നെ വേറെ ചിലർ പറയുന്നത് അമാനുഷ്യ ശക്തികളാണ് ഉത്തരവാദികളെന്ന്. അപ്പൊ എന്തോ ഒരു ശക്തിയുണ്ട്, അത് ഏതെന്ന് പറയുന്നില്ല, ഏതോ ഒരു ശക്തിയാണ് അതിന് കാരണം. അപ്പൊ രണ്ടാമത്തെ അഭിപ്രായം. എന്നാൽ കർമ്മമാണ് എല്ലാറ്റിനും ഉത്തരവാദി എന്ന് മറ്റു ചിലരും ഊന്നി പറയുന്നു. അപ്പൊ കർമ്മയോഗയിൽ വിശ്വസിക്കുന്നവർ ഏത് പറയുന്നു? കർമ്മമാണ് കാരണം എന്നാണ്. അപ്പൊ ഇവിടെ 3 തരത്തിലുള്ള അഭിപ്രായം ഇവിടെ പറഞ്ഞു. ഒന്ന് അവനവൻ തന്നെയാണ് കാരണം. ഒന്ന് ഒരു കൂട്ടർ അദ്വൈതവാദികൾ പറയുന്നു. പിന്നെയാണ് എന്താണ് ഏതോ ഒരു ശക്തിയുണ്ട്, മനുഷ്യൻ അതീതമായിട്ടുള്ള ഒരു ശക്തി, അതാണ് അമാനുഷ ശക്തി. മനുഷ്യന് അതീതമായിട്ടുള്ള ഒരു ശക്തിയുണ്ട്, അതാണ് എല്ലാത്തിനും കാരണം. ചിലർ പറയുന്നു നമ്മുടെ കർമ്മഫലമാണ് നമ്മുടെ ദുഃഖങ്ങൾക്കും സുഖങ്ങൾക്കും കാരണം എന്നാണ്. എന്നാൽ ഭൗതിക പ്രകൃതിയാണ് എല്ലാറ്റിനും പരമകാരണമെന്ന് മൂഢ ഭൗതികവാദികൾ വിശ്വസിക്കുന്നു. അപ്പൊ ഭൗതികവാദികൾ എല്ലാം എന്താണ്? നമ്മൾ ഈ 24 ഘടകങ്ങൾ കൊണ്ട് ശരീരമുണ്ടായി, അപ്പം മരണസമയത്ത് ഇതെല്ലാം അതിനോട് ചേരും എന്ന് പറയുന്നവരാണ് ഈ ഭൗതികവാദികൾ. ഭൗതിക തത്വം അതാണ്. അപ്പൊ അങ്ങനെ വിശ്വസിക്കുന്നവർ ഒന്നും അവശേഷിക്കുന്നില്ല, അതായത് ആത്മാവ് ഒന്നില്ല എന്നുള്ളതാണ് ഭൗതികവാദികളുടെ. മറ്റേ ആധ്യാത്മികവാദികൾ അല്ലെ, ഇത് ഭൗതികവാദികൾ. അപ്പൊ അവര് പറയുന്ന ആത്മാവ് എന്നൊന്നില്ല,
അപ്പൊ എന്താണ്, ഭൗതിക പ്രകൃതിയാണ് അതുകൊണ്ട് എല്ലാത്തിനും കാരണം. അപ്പൊ ഇവിടെ 4 അഭിപ്രായം പ്രഭുപാദ ഭാവാർത്ഥത്തിൽ അതിനെ വിശദീകരിക്കുന്നുണ്ട്. മുകളിൽ സൂചിപ്പിച്ച പോലെ എല്ലാ ദുരിതങ്ങൾക്കും സന്തോഷങ്ങൾക്കും മുഖ്യ കാരണം അഭികാമ്യ കർമ്മമാണെന്ന് ജൈമിനിയും 6 സ്കൂൾ ഓഫ് ഫിലോസഫിയില് ജൈമിനി പറയുന്ന എന്താണ്, നമ്മള് അഭികാമ്യ എന്ന് വെച്ചാല് നമ്മൾ ഇതാണ് ഫലം ഇച്ഛിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മമാണെന്ന് ജൈമിനിയും അദ്ദേഹത്തിന്റെ അനുയായികൾ സമർത്ഥിക്കുന്നു. അപ്പൊ ജൈമിനി സ്കൂൾ ഓഫ് ഫിലോസഫി പറയുന്ന എന്താണ്, അഭികാമ്യ കർമ്മം, നമ്മൾ ഫലം ഇച്ഛിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മമാണ് എല്ലാത്തിനും കാരണം. മാത്രവുമല്ല ഒരു പരമാധികാരമുള്ള ശക്തി കേന്ദ്രം അഥവാ ഏതോ ചില അമാനുഷ്യ ശക്തിയുള്ള ദേവൻ അഥവാ ഈശ്വരന്മാർ അല്ലെങ്കിൽ ദേവന്മാർ ഉള്ള പക്ഷം അദ്ദേഹം അഥവാ അവരും ദേവന്മാരും അഭികാമ്യ കർമ്മത്തിന്റെ പ്രഭാവത്തിന് കീഴിലാണ്. ഇപ്പൊ ഏതോ ഒരു ശക്തിയുണ്ട്, മനുഷ്യന് അതീതമായിട്ടുള്ള ഒരു ശക്തി എല്ലാത്തിനും കാരണം ആകുന്നു എന്ന് ഒരു കൂട്ടർ പറഞ്ഞു അല്ലേ. അങ്ങനെ വരുമ്പോ എന്താണ്, എല്ലാ പേരും ദേവന്മാർ ഉൾപ്പെടെ എല്ലാ പേരും അതീത അമാനുഷിക അല്ലെ, മനുഷ്യന് അതീതമായ ആ ശക്തിയുടെ കീഴിലാണെന്ന് രണ്ടാമത്തെ ഒരു കൂട്ടരും പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ദേവന്മാർ ഉൾപ്പെടെയുള്ള എല്ലാവരും ആ പരമശക്തിയുടെ കീഴിലാണ്. അതൊരു സ്കൂൾ ഓഫ് ഫിലോസഫിയുടെ അഭിപ്രായമാണ്. നിശ്ചിത നിർവാഹകനാൽ കർമ്മം നിർവഹിക്കപ്പെടുകയാൽ കർമ്മ സ്വതന്ത്രമല്ല. ആകയാൽ നിർവാഹകൻ സ്വയം അവന്റെ സുഖദുഃഖങ്ങൾക്ക് കാരണക്കാരനാകുന്നു. അപ്പൊ കാമ്യകർമ്മങ്ങൾ കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവര് കർമ്മഫലം ആയിട്ട് സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു എന്ന് ഒരു കൂട്ടർ പറഞ്ഞിരുന്നു. അപ്പൊ അതിനെ കുറിച്ചാണ് പ്രഭുപാദർ ഇവിടെ പറയുന്നത്. കർമ്മം നിർവഹിക്കുന്ന ആളിനെയാണ് നിർവാഹകൻ അല്ലെ. ആ നിർവാഹകൻ കർമ്മം ചെയ്യുമ്പോൾ കർമ്മ സ്വതന്ത്രമല്ലാത്തത് കൊണ്ട്, അത് സ്വതന്ത്രമല്ല എന്ന് വെച്ചാൽ എന്താണ്, പുണ്യപാപ ഫലങ്ങൾക്ക് ഇടയാകുന്നതാണ് അല്ലെ. കർമ്മം എന്ന് പറയുന്നത് പുണ്യഫലങ്ങളും ഉണ്ടാക്കും പാപഫലങ്ങളും ഉണ്ടാക്കും, അത് സ്വതന്ത്രമല്ല എന്നാണ്. അപ്പൊ അങ്ങനെ പുണ്യപാപ ഫലങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ഫലമായിട്ട് പുണ്യം ചെയ്യുമ്പോൾ സുഖവും പാപം ചെയ്യുമ്പോൾ ദുഃഖവും ഉണ്ടാകുന്നു. അപ്പൊ ഏതാണ് മൂന്നാമത്തതിന്റെ വിശദീകരണം പ്രഭുപാദർ കൊടുത്തിരിക്കുന്നു. കാമ്യകർമ്മമാണ് സുഖദുഃഖങ്ങൾക്ക് കാരണം എന്നുള്ളതിന്. അടുത്ത് പറയുന്നു, മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ ഭൗതിക അഭിനിവേശങ്ങളിൽ നിന്ന് സ്വതന്ത്രമായി സ്വയം ഉദ്ധരിക്കണം. അപ്രകാരം ഭൗതിക യാതനകളിൽ നിന്ന് സ്വയം സ്വതന്ത്രനാകാൻ ഒരുവന് കഴിയുന്നുവെന്ന് ഭഗവത്ഗീതയെ സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെ പ്രഭുപാദർ പറയുന്ന എന്താണ്, നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, അത്യാഗ്രഹങ്ങളാണ്. അഭിനിവേശം എന്ന് പറയുന്നത് ഏതാണ്, അതിയായിട്ടുള്ള ആഗ്രഹങ്ങളാണ്. സാധാരണ ആഗ്രഹത്തിനെ അല്ല പറയുന്നത്, അത്യാഗ്രഹത്തിനാണ്. ഇപ്പൊ ഒരിക്കലും തീരാത്ത ആഗ്രഹത്തിനെയാണ് അഭിനിവേശം എന്ന് പറയുന്നത്. ഭയങ്കരമായിട്ട് ആകർഷണം തോന്നുന്നത് ഏതിനോടെങ്കിലും. അങ്ങനെ ഇത് വരുന്ന അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ സ്വയം അതിൽ നിന്ന് ഉയരണം, മോചിതരാകണം, ഉദ്ധരിക്കണം എന്ന് വെച്ചാൽ അതിൽ നിന്ന് മോചിതരാകണം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, ഭൗതിക യാതനകളിൽ നിന്ന് സ്വതന്ത്രമാകാനായിട്ട് സാധിക്കുമെന്ന് ആര് പറയുന്നുണ്ട്, ഭഗവത്ഗീതയില് ഭഗവാനും പറയുന്നുണ്ട്. ഏത് ശ്ലോകമാണ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലെ, 6-5 ഏതാണ് ഇവിടെ പറയുന്നത്, ഉദ്ധരേ ആത്മാനം ന ആത്മാനം അവസാദയേ ആത്മൈവ ഹി ആത്മനോ ബന്ധുർ ആത്മൈവാരി രിപുനാത്മനഃ. അപ്പൊ എന്താണ്, നമ്മൾ തന്നെ നമ്മുടെ ബന്ധു ശത്രു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. നമ്മൾ തന്നെയാണ് നമ്മുടെ ബന്ധു ശത്രു. അപ്പൊ മനസ്സിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ നമ്മുടെ മനസ്സെന്തായിട്ട് മാറും, നമ്മുടെ ശത്രുവായിട്ട് മാറും. അതേസമയം മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിച്ചാൽ ബുദ്ധി സതുപദേശം തരും. അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിനെ നമ്മുടെ ബന്ധുവാക്കി മാറ്റാനായിട്ട് സാധിക്കും. അതാണ് നമ്മൾ ഈ 6-ാമത്തെ അധ്യായത്തിലെ 5-ാമത്തെ ശ്ലോകത്തില് പറഞ്ഞത്. അപ്പൊ നമ്മൾ തന്നെ സ്വയം മനസ്സിനെ നിയന്ത്രിച്ച്, മനസ്സെന്ന് പറയുമ്പോൾ ആഗ്രഹങ്ങളല്ലേ, ആഗ്രഹങ്ങളെ നിയന്ത്രിച്ച് നമ്മൾ എന്ത് ചെയ്യണം, സ്വയം ഏതിൽ നിന്ന്, ഈ ഭൗതികതയിൽ നിന്ന് മോചനം നേടണം എന്നാണ്. അപ്പൊ അത് നമുക്ക് സാധിക്കും എന്നാണ് ഭഗവാൻ നമ്മെ ഉപദേശിച്ചിരിക്കുന്നത് ഭഗവത്ഗീതയിലൂടെ.
ഉപദേശിച്ചിരിക്കുന്നത് അതാണ്. ആകയാൽ മനസ്സിന്റെ ഭൗതിക അഭിനിവേശത്താൽ ഒരുവൻ സ്വയം ഭൗതിക വിഷയങ്ങളുടെ കുടുക്കിൽ അകപ്പെടരുത്. അപ്പൊ നമ്മൾ എന്താണ്, ഒരുപാട് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഇതിൽ കുടുങ്ങുന്നത്. പിന്നെയും നമ്മൾ ജനിക്കേണ്ടി വരുന്നു. ആ ആഗ്രഹം ബാക്കി വെച്ച് നമ്മൾ ഭൗതിക ശരീരം വിടുമ്പോൾ അടുത്ത ജന്മം വീണ്ടും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് അതിനനുസരിച്ചുള്ള ഒരു മനുഷ്യജന്മം, ഏതെങ്കിലും നല്ല പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ മനുഷ്യജന്മം കിട്ടും അല്ലേ. അപ്പൊ അല്ലെങ്കിൽ വേറെ ജന്മങ്ങളായിരിക്കും. എന്തായാലും നമ്മൾ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി വീണ്ടും ജന്മം എടുക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഭൗതിക വിഷയങ്ങളിൽ നിന്ന് മോചിതമായി ഭഗവാനെ കുറിച്ച് ആധ്യാത്മികമായിട്ടുള്ള വിഷയങ്ങളിൽ നമുക്ക് താല്പര്യം ഉണ്ടാകണം. എന്നാലേ നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ഭൗതിക സുഖദുഃഖങ്ങളിൽ ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സത്രേ ബന്ധു, അത് തന്നെയാണ് ശത്രു. അപ്പൊ ഭൗതികമായിട്ടുള്ള നമ്മുടെ എന്താണ് ആകർഷണമാണ്, അല്ലെങ്കിൽ നമുക്ക് ഭൗതികതയോട് അറ്റാച്ച്മെന്റ് അല്ലെ, അത് തോന്നുന്നത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരുന്നത്, സുഖദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്, പുണ്യപാപ ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോ ശത്രുവും മിത്രവുമായിട്ട് ഏതിനെ മാറ്റാൻ നമ്മൾക്ക് സാധിക്കും, മനസ്സിനെ മാറ്റാൻ നമുക്ക് സാധിക്കും അല്ലെ. നമ്മൾ വിചാരിച്ചാൽ മനസ്സിനെ ബന്ധുവാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിൽ നിന്നെല്ലാം മോചനം നേടി നമുക്ക് എന്തായിട്ടും ഭൗതികതയോട് വിരക്തി തോന്നാനും അല്ലെ, വിരക്തി തോന്നാനും ആധ്യാത്മികതയോട് അല്ലെങ്കിൽ ഭഗവാനോട് ആസക്തി തോന്നാനും, വിരക്തി ആസക്തി തോന്നാനും നമ്മുടെ മനസ്സ് തന്നെ കാരണമാകും എന്നാണ് പറയുന്നത്. സർവ കാരണങ്ങളുടെയും മുഖ്യ കാരണം ഭൗതിക പ്രകൃതിയാണെന്ന് നാസ്തികരും, ഭഗവാനിൽ വിശ്വസിക്കാത്തവര് പറയുന്ന എന്താണ്, ഭഗവാനിൽ വിശ്വസിച്ചാലേ നമ്മുടെ ആത്മാവിനെ കുറിച്ചുള്ള എല്ലാ വിശ്വാസം വരും അല്ലെ. അപ്പൊ ഇവിടെ എന്താണ്, ഭൗതിക പ്രകൃതിയാണെന്നാണ് ഭഗവാനിൽ വിശ്വസിക്കാത്തത്. നേരത്തെ ഞാൻ പറഞ്ഞു ഏതാണ്, പിന്നെ ചില സ്കൂൾസ് ഓഫ് ഫിലോസഫി പറയുന്ന എന്താണ്, ഭൗതിക ഘടകങ്ങൾ കൊണ്ട് ശരീരം നിർമ്മിച്ചിരിക്കുന്നു, ശരീരം മരണം വരുമ്പോ അതെല്ലാം അതതിനോട് ചേരുന്നു, ഒന്നും അവശേഷിക്കുന്നില്ല. അപ്പൊ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവര് എന്ത് ചെയ്യുന്നില്ല, ആത്മാവിനെ കുറിച്ച് ചിന്തിക്കുന്നതേ ഇല്ല. ഭൗതിക സാഹചര്യം ഊന്നി പ്രഖ്യാപിക്കുന്നു. ഇവിടെ ഭൗതിക സാഹചര്യം എന്ന് പറയുന്നത് കപില മുനിമാര് രണ്ടുപേരുണ്ട് അല്ലെ. ഒന്ന് ദേവഹൂതിയുടെ മകനായിട്ട് ഭഗവാൻ തന്നെ മകനായിട്ട് വന്ന ആ സാഖ്യ ഫിലോസഫി. വേറൊരു കപിലനുമുണ്ട്, അത് ഭൗതിക സാഖ്യ ഫിലോസഫിയാണ് ആ കപിലൻ പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഭൗതിക സാഖ്യരെന്ന് പറഞ്ഞത്. സാഖ്യം എന്ന് പറയുമ്പോൾ അതെന്താ, കണക്കാണ് അല്ലെ, നമ്പേഴ്സ് എന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത്. അതാണ് ഏതാണ് 24 ഘടകങ്ങൾ അല്ലെങ്കിൽ 25 ഘടകങ്ങൾ കൊണ്ട് മനസ്സും പ്രാണനും കൂടെ ഉൾപ്പെടെയാണ് 25. ഇതിൽ വിശ്വാസമില്ലാത്തവര്, ആത്മാവിൽ വിശ്വാസമില്ലാത്തവര് 24 എന്ന് പറയും അല്ലെ. അപ്പൊ അതുകൊണ്ട് നിർമ്മിച്ചത് എന്ന് പറയുന്നത് അത് സാഖ്യയാണ് അവിടെ. അപ്പൊ ഈ നമ്പർ പറയുമ്പോൾ അത് സാഖ്യ എന്നാണ്. അപ്പൊ നമ്മുടെ ശരിക്കുള്ള കപില മഹർഷിയല്ല, ഇത് വേറൊരു കപിലനാണ് ഈ ഭൗതിക സാഖ്യ ഫിലോസഫി പറയുന്നത്. അപ്പൊ അവര് പറയുന്ന എന്താണ്, എല്ലാത്തിനും കാരണം ഭൗതിക പ്രകൃതിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഭൗതിക ഘടകങ്ങളുടെ ഏകീകരണമാണ് ഭൗതിക സുഖദുഃഖങ്ങൾക്ക് കാരണം. അപ്പൊ നമ്മുടെ സൃഷ്ടി വരുമ്പോ ഈ 24 ഘടകങ്ങളും വേറെ വേറെ നിൽക്കും. അവരുടേതായിട്ടുള്ള ദേവതമാരും ഒക്കെ ആയിട്ട് നമ്മൾ ഇനി അങ്ങോട്ട് പോകുമ്പോൾ പഠിക്കും. ദേവതമാരും ഒക്കെ ആയിട്ട് സൂര്യൻ, പിന്നെ അഗ്നി, വായു, അങ്ങനെ ഓരോ ദേവതന്മാരുണ്ട് ഓരോ ഘടകത്തിനും. അപ്പൊ ആ ഘടകങ്ങളെല്ലാം ഒന്നിച്ചു ചേരാൻ വേണ്ടിയിട്ട് ദേവന്മാരെല്ലാം ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഇത് കമ്പൈൻ ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല എന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്, അത് കമ്പൈൻ ചെയ്ത് ഭൗതിക പ്രകൃതിയെ സൃഷ്ടിക്കുന്നതും വിരാട് രൂപം പ്രത്യക്ഷമാകുന്നതും എന്നാണ് പറയുന്നത്. വിരാട് രൂപം, ഈ ഭൗതിക പ്രകൃതിയാണ് വിരാട് രൂപമായിട്ട് കണക്കാക്കുന്നത്. അപ്പോ അതിന്റെ ഓരോ ഭാഗം നമ്മുടെ ശരീരവുമായിട്ട് കണക്കാക്കുന്ന ഒരു കമ്പാരിസനോട് വരുന്ന പ്രകൃതി എന്നുള്ള വിരാട് രൂപവും നമ്മുടെ ദീപസത്തയുടെ ശരീരവും അങ്ങനെ. അപ്പൊ എന്താണ്, രണ്ടിലാണെങ്കിൽ എന്തുണ്ട്, 24 ഘടകങ്ങൾ ഉണ്ട്. അപ്പൊ അതാണ് അതിന്റെ ഏകീകരണം വന്നപ്പോഴാണ് അതെന്തായിട്ട് മാറിയത്, സുഖദുഃഖങ്ങൾക്ക് കാരണമായിട്ട് മാറിയതെന്ന്
ഒരു കൂട്ടർ പറയുന്നുണ്ട്. മാത്രവുമല്ല സർവ്വവിധ ഭൗതിക യാതനകളിൽ നിന്നുള്ള മോചനത്തിനും കാരണം ഭൗതിക വസ്തുക്കളിലുള്ള അഥവാ ഭൗതിക വിഷയങ്ങളിലുള്ള വിയോജനമാകുന്നു. അപ്പൊ നമുക്ക് ഏതിനോടെങ്കിലും താല്പര്യമില്ലാതെ വരുമ്പോ അതെന്തിനിടയാക്കുമെന്ന് പറയുന്നു? സർവ്വവിധ ഭൗതിക യാതനകളിൽ നിന്നും എന്ത് ചെയ്യുന്നു? നമുക്ക് അങ്ങനെ ഭൗതികതയിൽ നിന്നുള്ള മോചനത്തിന് കാരണമാകും എന്നാണ് ഈ സ്കൂൾ ഓഫ് ഫിലോസഫി പറയുന്നത്. അപ്പൊ ഭൗതിക വസ്തുക്കളോടുള്ള അല്ലെങ്കിൽ ഭൗതിക വിഷയങ്ങളോടുള്ള ആസക്തി നമ്മൾ കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് എന്തില്ല? സുഖ ദുഃഖങ്ങൾ ഉണ്ടാവില്ല എന്നാണ് അവർ പറയുന്നത്. അവർ ഭഗവാനെ കുറിച്ച് എന്നാലും പറയുന്നില്ല. കണങ്ങളുടെ ഏകീകരണം അഥവാ സംയോജനമാണ് സർവ്വതിനും കാരണമെന്ന് ഗൗതമ മുനി പറയുന്നുണ്ട്. ഗൗതമ മുനി അദ്ദേഹത്തിന്റെ സ്കൂൾ ഓഫ് ഫിലോസഫി പറയുന്ന ഏതാണ്? കണികകൾ അല്ലെ? കണം എന്ന് വെച്ചാല് ഏതാണ്? നമ്മൾ നേരത്തെ പറഞ്ഞില്ല, ആറ്റം അല്ലെ? ആറ്റം. വിഭു അണു. അണു എന്ന് പറയുന്നതാണ് ഇവിടെ കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അണുക്കളുടെ ഒരുപാട് അണു ചേരുമ്പം എന്താണ്? അതൊരു ജീവസത്തയോ അല്ലെങ്കിൽ ഒരു ശരീരമായിട്ടോ ജീവസത്തയായിട്ടൊക്കെ മാറും. അപ്പൊ അങ്ങനെ അണുക്കളുടെ സംയോജനമാണ് അല്ലെങ്കിൽ ഏകീകരണമാണ് എല്ലാത്തിനും കാരണമെന്ന് ഇത് പറയുന്നു. ഈ ആരുടെയാണ്? ഇവിടെ ഗൗതമ മുനിയുടെ ഫിലോസഫി പറയുന്നു. ഇത് നമുക്ക് ഇത് നന്നായിട്ട് പഠിക്കാനാണെങ്കിൽ ഒരു ചരിത്രത്തിലൊരു ബുക്കുണ്ട്, വണ്ടർ ദാറ്റ് വാസ് ഇന്ത്യ ബൈ A.L. ബാഷം. യൂറോപ്യൻ ആണ് A.L. ബാഷം എന്ന് പറയുന്ന യൂറോപ്യൻ രചിച്ചിട്ടുള്ള ഒരു ഉന്നത കൃതിയാണ്, ചരിത്ര കൃതിയാണ് വണ്ടർ ദാറ്റ് വാസ് ഇന്ത്യ. ഇന്ത്യ മഹത്തരമായിരുന്നു എന്ന് പറയുന്നത്. അപ്പൊ ഒരു വിദേശി ഇന്ത്യയെ പുകഴ്ത്തുന്നതാണ്. ഇന്ത്യയിലെ വേദ സംസ്കാരത്തെയും വേദങ്ങളെയും ഉപനിഷത്തുക്കളെയും മറ്റ് സ്മൃതികളെയും ഒക്കെ കുറിച്ച് പഠനം നടത്തി നല്ല ഒരു ഒന്നാം തരം കൃതിയാണ് അദ്ദേഹം രചിച്ചിരിക്കുന്നത്. അപ്പൊ അത്രയ്ക്ക് മഹത്വവൽക്കരിച്ചിട്ടുള്ള ഒരു യൂറോപ്യനാണ് അദ്ദേഹം. അതില് ഇതെല്ലാം വളരെ വിശദമായിട്ട് ഓരോ സ്കൂൾ ഓഫ് ഫിലോസഫിയും പറഞ്ഞിട്ടുണ്ട്. വായിക്കാൻ പറ്റുന്നവര് മലയാളത്തിൽ അതിന്റെ തർജ്ജിമയൊക്കെ ഇപ്പൊ കിട്ടും. ഒറിജിനലി ഇംഗ്ലീഷ് ആയിരുന്നു, ഇപ്പൊ മലയാള തർജ്ജിമകള്. ഇംഗ്ലീഷില് വണ്ടർ, WONDER, വണ്ടർ ദാറ്റ് വാസ് ഇന്ത്യ. വണ്ടർ ദാറ്റ് വാസ് ഇന്ത്യ. പ്രൊഫസർ A.L. ബാഷം. ഇപ്പൊ മലയാളം കാണും. അതിന്റെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് എല്ലാത്തിന്റെയും മലയാളം തർജ്ജിമ നടത്തുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് ഒരു പ്രധാന കൃതി ആയതുകൊണ്ട് അതിന് മലയാളവും കാണും. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ഗൗതമ മുനി. അടുത്ത് കണാദനും അതേ ഒരു അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. ആറ്റത്തിന്റെ ഏകീകരണം, കോമ്പിനേഷൻ അല്ലെ? ഏകീകരണം എന്ന് പറയുമ്പോൾ ഇവിടെ കോമ്പിനേഷൻ. അപ്പൊ അത് കമ്പൈൻ ടുഗദർ ആയപ്പോഴാണ് ഒരു ജീവസത്ത ഉണ്ടാകുന്നതും അപ്പൊ അത് സുഖദുഃഖങ്ങൾക്ക് കാരണമായിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ബ്രഹ്മജ്യോതിസിന്റെ ആത്മീയ തേജസ്സാണ് സർവകാരണങ്ങളുടെയും പരമകാരണം എന്ന് അഷ്ടവക്രനെ പോലുള്ള നിർവ്യക്തിഗതവാദികൾ കണ്ടെത്തി. അപ്പൊ നിർവ്യക്തിഗതവാദികൾ ഭഗവാനിൽ രൂപം ഇല്ല എന്ന് പറയുന്നവരാണ് അല്ലെ? അവര് ബ്രഹ്മജ്യോതിസാണ് അവർക്ക് എത്തിച്ചേരേണ്ടിടം. അപ്പൊ അവര് പറയുന്നത് അതിലെ പ്രധാന ആളാണ് അഷ്ടവക്രൻ. അദ്ദേഹത്തെ പോലുള്ളവർ പറയുന്നത് ബ്രഹ്മജ്യോതിസിന്റെ ആത്മീയ തേജസ്സാണ് എല്ലാത്തിന്റെയും കാരണം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. സുഖദുഃഖങ്ങൾക്കെല്ലാം കാരണം, എല്ലാ ക്രിയേഷന്റെയും ഒക്കെ കാരണമായിട്ട് അദ്ദേഹം പറയുന്നു. എന്നാൽ നിർവ്യക്തിക ബ്രഹ്മത്തിന്റെ പ്രഭവ കേന്ദ്രം ഭഗവാനാണെന്നും ആകയാൽ പരമദിവ്യോത്തമ പുരുഷൻ സർവകാരണമാണെന്നും ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്വയം ഉദ്ബോധിപ്പിക്കുന്നു. നമ്മളിപ്പോ അഷ്ടാംഗ യോഗ എല്ലാം പഠിച്ചപ്പോഴ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അവിടെ നിർവ്യക്തിക ബ്രഹ്മമല്ല, ആ നിർവ്യക്തിക ബ്രഹ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന തേജസ്സാണ് അല്ലെ? ജ്യോതിസാണ്. അപ്പൊ ഭഗവാന്റെ ശരീരത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ജ്യോതിസാണ് ഏതായിട്ട് വരുന്നത്? ബ്രഹ്മജ്യോതി. അപ്പൊ ആരാണ് അപ്പൊ ശരിക്കുള്ള ഉത്ഭവ സ്ഥാനം? ഭഗവാനാണ് അല്ലെ? ഭഗവാന്റെ ജ്യോതിസാണ് ബ്രഹ്മജ്യോതി. അപ്പൊ ആ ബ്രഹ്മജ്യോതിക്ക് അല്ല അതിന് കാരണം പിന്നെ ആരാണ്? ആരിൽ നിന്നാണോ അത് ഉളവാകുന്നത് ആ ആളാണ് കാരണം. അപ്പൊ അതാരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാനാണ് ഉത്ഭവ സ്ഥാനം എന്ന് നിർവ്യക്തിഗതവാദികൾക്ക് മനസ്സിലാകുന്നില്ല. കാരണം അവര് രൂപത്തില് വിശ്വസിക്കുന്നില്ല എന്നതുകൊണ്ട്.
സർവകാരണങ്ങളുടെയും പരമകാരണം ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് ബ്രഹ്മസംഹിതയും പറയുന്നു. ഏതാണ്? ഈശ്വര പരമകൃഷ്ണ അനാദിരാതി ഗോവിന്ദ സർവകാരണ കാരണം. അപ്പൊ അതിൽ പറയുന്ന ഏതാണ്? പിന്നെ ഭഗവാനെ നേരിട്ട് കണ്ട ആളാണ് ബ്രഹ്മാവ്, അല്ലെ? അപ്പൊ ആ ബ്രഹ്മാവ് പറയുന്ന എന്താണ്? എല്ലാത്തിന്റെയും പരമകാരണം ആരാണ്? ശ്രീകൃഷ്ണനാണ് എന്നാണ്. അപ്പൊ ദൃഢീകരിച്ചിരിക്കുന്നു എന്ന് വെച്ചാൽ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു. അപ്പൊ മറ്റ് തത്വശാസ്ത്രങ്ങളെല്ലാം ആര് തള്ളിക്കളയുന്നു? ബ്രഹ്മസംഹിത തള്ളിക്കളയുന്നു. പിന്നെ ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിലും ഞാനാണ് എല്ലാത്തിന്റെയും, അല്ലെ, പ്രഭവ കേന്ദ്രം എന്ന വിഭൂതി യോഗത്തിലും എല്ലാം പറയുന്നുണ്ട്, അല്ലെ? അപ്പൊ അതില് ഭഗവാൻ തന്നെ നമ്മോട് അത് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഏതാണ്? തത്വശാസ്ത്രങ്ങൾ വിവിധ അഭിപ്രായം പറയുമെങ്കിലും സുഖദുഃഖങ്ങൾക്ക് കാരണം ആരാണ്? ഭഗവാനിൽ നമുക്ക് ഭക്തി ഉണ്ടെങ്കിൽ നമുക്ക് എന്തായി സുഖദുഃഖങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരില്ല, അല്ലെ? നമുക്കെന്താണ്? ഭഗവാനിലോട്ട് എത്തിച്ചേരാൻ പറ്റുമ്പോ നമുക്ക് സുഖവും ദുഃഖവും കർമ്മഫലങ്ങളും ഒന്നും അനുഭവിക്കേണ്ടി വരുന്നില്ല. ശ്ലോകം 20. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്രദർഘ്യാത് അനിർദ്ദേശ്യാത് ഇതി കേശവ നിശ്ചയഃ അത്രാനുരൂപം രാജർഷേ വിമൃശ സ്വമനീഷയാ. അപ്രദർഘ്യാത് അനിർദ്ദേശ്യാത് ഇതി കേശവ നിശ്ചയഃ അത്രാനുരൂപം രാജർഷേ വിമൃശ സ്വമനീഷയാ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. മുരളീധര പ്രഭു വായിച്ചോളൂ. പ്രഭു ഒന്ന് വായിക്കണം. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്രദർഘ്യാത് അനിർദ്ദേശ്യ അതിഥി കേശവി നിശ്ചയഃ അത്രാനുരൂപം രാജർഷേ വിമർശ സ്വമനീഷയാ. ഇവിടെ അനിർദ്ദേശ്യാത് ഇതി എന്നാണ്. അനിർദ്ദേശ്യാത് ഇതി അത് ഒരുമിച്ച് വരുമ്പോ അനിർദ്ദേശ്യാദിതി കേശവി നിശ്ചയഃ. നമ്മൾ ഒരുമിച്ച് വായിക്കണം. ആ വരി മൊത്തം ഒരുമിച്ച് വായിക്കണം. അപ്രദർശ്യാത് അനിർദ്ദേശ്യാദിതി കേശവി നിശ്ചയഃ അത്രാനുരൂപം രാജർഷേ വിമർശയാ സ്വമനീഷയവും. തിരിച്ചു പറയുകയാണെങ്കിൽ എന്താണ്? അനിർദ്ദേശ്യാത് ഇതി എന്ന് വായിക്കേണ്ടി വരും. അപ്പൊ കേശവി അത് ഇവിടെ വിഭജിച്ച് വരുമ്പോ കേശു അപി എന്നാണ്. ഹരേ കൃഷ്ണ. പദാന പദാർത്ഥ ശീല പ്രഭാതർക്ക് ഇതേ. അപ്രദർശ്യാത് അനുമാന ശക്തിക്ക് അതീതമായി അനിർദ്ദേശ്യാത് ചിന്താശക്തിക്ക് ഉപരിയായി ഇതി അപ്രകാരം കേശു ഏതോ അഭി ഓം നിശ്ചയ രൂപം അവയിൽ ഏതാണ് ശരി? രാജഋഷേ, ഹേ രാജർഷി, വിമർശ സ്വയം തീരുമാനിക്കുക, അന്ന് സ്വയം മനീഷയ ബുദ്ധിശക്തി. അപ്പൊ ഇവിടെ പറയുന്നത് വിവർത്തന ശീല പ്രഭാതത്തിന്റെയും ദുഃഖങ്ങൾക്ക് കാരണം എന്തെന്ന് വാക്കുകളാൽ പ്രകടിപ്പിക്കാനോ കൽപ്പനകളാൽ അറിയാനോ വാദപ്രതിവാദങ്ങളാൽ നിശ്ചയം വരുത്താനോ ആർക്കും സാധ്യമല്ലെന്ന് ചില ദാർശനികന്മാർ വിശ്വസിക്കുന്നു. ഓരോ ദാർശനികർ, ഫിലോസഫേഴ്സ് പറയുന്ന കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. അപ്പൊ എന്താണ്? നമ്മുടെ ദുഃഖത്തിന് കാരണം എന്തെന്ന് നമുക്ക് വാക്കുകൊണ്ടോ ചിന്ത കൊണ്ടോ പിന്നെ ഏതാണ് വാദപ്രതിവാദം കൊണ്ടോ നമുക്ക് എന്താണ് ഉറപ്പ് വരുത്താനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതിന് തുടർച്ചയായിട്ട് തന്നെ വരുന്നു, അല്ലേ? അപ്പൊ എന്താണ് ഈ സുഖദുഃഖങ്ങൾക്ക് കാരണം? സുഖം വരുമ്പോ ആർക്കും പ്രശ്നമില്ല, അല്ലേ? അതുകൊണ്ട് ഇവിടെ ദുഃഖം എന്തിനെ എടുത്തു പറയുന്നു? ദുഃഖങ്ങൾക്ക് കാരണം എന്തെന്ന് വാക്കുകളാൽ പറയാൻ പറ്റത്തില്ല, പിന്നെ ചിന്തിക്കാൻ പറ്റത്തില്ല, പിന്നെ സമർത്ഥിക്കാൻ. വാദപ്രതിവാദം എന്ന് പറയുമ്പോൾ ഡിബേറ്റ്. സമർത്ഥിക്കാനും സമർത്ഥിച്ച് കൺക്ലൂഷനിൽ എത്താനായിട്ട്, അതാണ് നിശ്ചയം വരുത്താൻ എന്ന് പറയുന്നത്. നമുക്കൊരു കൺക്ലൂഷനിൽ എത്താൻ എന്താണ് കാരണം എന്ന് നിശ്ചയം വരുത്താനായിട്ട് പറ്റില്ല എന്നാണ് ചിലർ പറയുന്നത്, ഫിലോസഫേഴ്സ് പറയുന്നത് അതാണ്. അല്ലയോ ഹേ രാജർഷി, സ്വന്തം ധിഷണാശക്തിയാൽ ഇവയെ ശരിയായതെന്തെന്ന് ചിന്തിച്ച് സ്വയം തീർച്ചപ്പെടുത്തുക. ആരോടാണ് പറയുന്നത് ഇവിടെ? രാജർഷി ആരാണ്? രാജർഷി? പരീക്ഷിത്ത് മഹാരാജ്. ആരാണ് ഇവിടെ സംസാരിക്കുന്നത്?
ഋഷഭ അല്ലെ? ധർമ്മരാജ് ധർമ്മരാജാവ്. അതെ, ധർമ്മരാജ. ഋഷഭത്തിന്റെ രൂപത്തിൽ ഇരിക്കുന്ന ധർമ്മരാജാവ് അല്ലെ? അപ്പൊ പറയുന്ന എന്താണ്? സ്വന്തം ദിഷണാശക്തിയാൽ ഇതിൽ ഏതാണ് ശരിയായതെന്ന് ചിന്തിച്ച് സ്വയം തീർച്ചപ്പെടുത്തുക. അപ്പൊ പരീക്ഷത്ത് രാജാവ് പിന്നെ ഋഷഭത്തിന്റെ അടുത്ത് ചോദിച്ചു, നിങ്ങളുടെ 3 കാലുകൾ ആരാണ് നഷ്ടപ്പെടുത്തിയതെന്ന് നേരത്തെ ചോദിച്ചിരുന്നു അല്ലെ? അതിന്റെ മറുപടിയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ. അപ്പൊ അതിന്റെ ഇടയ്ക്കാണ് ഓരോ ഫിലോസഫേഴ്സ് ഓരോന്ന് അഭിപ്രായം പറയുന്നതല്ല ഋഷഭം പറഞ്ഞത്. അപ്പൊ അതിൽ പറയുന്നു, ഇപ്പൊ എന്താണ്, എന്താണെന്ന് പറയാനായിട്ട് പറ്റത്തില്ല എന്ന് ചില ഫിലോസഫേഴ്സ് പറയുന്നു. അതുകൊണ്ട് ഞാനും പറയുന്നു അങ്ങനെ തന്നെ. എന്താണ്? അങ്ങയുടെ ബുദ്ധിശക്തിയാൽ, ധിഷണാശക്തി, അങ്ങയുടെ ബുദ്ധിശക്തിയാൽ കുറെ സ്കൂൾ ഓഫ് ഫിലോസഫി പറഞ്ഞു അല്ലെ? അതില് ഏതാണ് ശരിയെന്ന് സ്വയം ചിന്തിച്ച് തീരുമാനിക്കൂ. ഞാൻ പറയുന്നില്ല, എനിക്ക് പറയാൻ പറ്റുന്നില്ല. അങ്ങ് തന്നെ ചിന്തിച്ച് ബുദ്ധി കൊണ്ട് വിവേക ബുദ്ധിയാ ചിന്തിച്ച് തീരുമാനം എടുത്തോളൂ എന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ? അപ്പൊ ഋഷഭം പറയുന്നതിന് പകരം രാജാവ് തന്നെ ചിന്തിച്ചെടുത്തോട്ടെ എന്നുള്ളതാണ്. ഭാവാർത്ഥം ശീല പ്രഭുപാദർക്ക് ജയ്. മുകളിൽ വിവരിച്ചതുപോലെ ഭഗവത് അനുമതിയില്ലാതെ അഥവാ പരമദിവ്യോത്തമ പുരുഷന്റെ അറിവോ സമ്മതമോ കൂടാതെ ഏതൊന്നും തന്നെ സംഭവിക്കില്ല എന്ന് ഭഗവത് ഭക്ത വൈഷ്ണവർ വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, എന്ത് നടന്നാലും അത് ആരുടെ പിന്നെ അറിവോട് കൂടിയായിരിക്കും? ഭഗവാന്റെ അറിവോട് കൂടിയായിരിക്കും ഇല്ല. ദുഃഖങ്ങൾ വന്നാൽ പാണ്ഡവര് വിചാരിച്ചിരുന്നു, അതേപോലെ കുന്തി ദേവിയും വിചാരിച്ചിരുന്നു. അത് നമുക്ക് ദുഃഖം വന്നതൊക്കെ എന്തുകൊണ്ടാ? അത് ഭഗവാൻ ഇച്ഛിച്ചു അങ്ങനെ വരണമെന്ന്. നമുക്ക് ക്ലേശം വരണമെന്ന് ഭഗവാൻ ഇച്ഛിച്ചു, അതുകൊണ്ടാണ് നമുക്ക് ക്ലേശം വന്നത്. പിന്നെ ഒന്നും കൂടെ നമ്മൾ പഠിച്ചു, വലിയ ക്ലേശങ്ങളെല്ലാം ചെറിയ ക്ലേശങ്ങളായിട്ട് ഭഗവാൻ നമുക്ക് ഭക്തർക്ക് മാറ്റി തന്നു അല്ലെ? അപ്പൊ വലിയ ക്ലേശം വരുന്നതിന് പകരം നമ്മൾ അത് ചെറിയ ക്ലേശങ്ങളായിട്ട് അനുഭവിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ അതൊക്കെ സഹിക്കണം എന്നാണ് ശുദ്ധ ഭക്തർ വിശ്വസിക്കുന്നത്. അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, ശരിക്കുള്ള വൈഷ്ണവർ അവരാണ് ഭഗവത് ഭക്തർ അല്ലെ? അവർ വിചാരിക്കുന്ന എന്താണ്? എല്ലാം ഭഗവാൻ അറിഞ്ഞിട്ടാണ് എന്നാണ്. ഭഗവത്ഗീത 15:15 ഭഗവാൻ ഇപ്രകാരം ദൃഢീകരിക്കുന്നു. 15:15 ചൊല്ലിക്കോളൂ. സർവൈരഹമേവ ഹൃദിസന്നിവിഷ്ടോ സ്മൃതിജ്ഞാനമവോഹനം സന്നിവേഷ്ടോ വേദ്യോ തസ്മൃതിജ്ഞാനമഹോഹനം ച വേദവിദേഹ വേദൈച്ച സർവൈരഹമേവ വേദ്യോ വേദാന്തക്യ ദ്വേദ വിദേഹ പാചാഹം. നമ്മള് ഇപ്പം 15 അധ്യായം നമ്മൾ എല്ലാ ദിവസവും വായിക്കണമെന്ന് പറഞ്ഞതാണ്. പുരുഷോത്തമ മാസമായോണ്ട് എന്നാലും മറന്നു പോകുന്നു. ശ്ലോകത്തിൽ പറയുന്ന എന്താണ്? ബുദ്ധി തരുന്നതും മറവി തരുന്നതും എല്ലാം ഞാൻ തന്നെയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത് അല്ലെ? അതേപോലെ തന്നെ വേദാന്തം രചിച്ചതും വേദാന്തത്തെ അറിയുന്നതും വേദങ്ങളുടെ ഉറവിടവും വേദങ്ങളെ പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും എല്ലാം ഞാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനാണ് ഇതിന്റെ എല്ലാം ഉത്ഭവസ്ഥാനം. ഭഗവാനാണ് ഏറ്റവും നന്നായിട്ട് അവ അറിയുന്നത് എന്നാണ് അതിൽ പറഞ്ഞിരിക്കുക. അപ്പൊ നമ്മുടെ ബുദ്ധിയും അറിവിയൊക്കെ ഭഗവാന്റെ കാരുണ്യമാണ്. അപ്പൊ ചിലതൊക്കെ നമ്മൾ മറക്കണം അല്ലെ? മറന്നില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പൊ മറവി തരുന്നതും ഭഗവാൻ, ബുദ്ധി തരുന്നതും ഭഗവാൻ എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതാണ് ഇവിടെ പറയുന്ന എല്ലാം ഭഗവാന്റെ അറിവോ സമ്മതത്തോടു കൂടിയാണ് നടക്കുന്നത്. എല്ലാ കർമ്മങ്ങളെയും ശ്രദ്ധയോടെ പരിരക്ഷിക്കുന്നതും എല്ലാ പ്രവൃത്തികൾക്കും സാക്ഷിയായി സർവവ്യാപിയായി ഏവരുടെയും ഹൃദയത്തിൽ ഹൃദയത്തിൽ കുടികൊള്ളുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ അവിടെ നമ്മൾ പറയുന്നുണ്ട്, 2 പക്ഷികൾ അല്ലെ? അപ്പൊ ഒരു പക്ഷി കർമ്മം ചെയ്യുന്നു, മറ്റേ പക്ഷി സാക്ഷിയായിട്ട് നിലകൊള്ളുന്നു. അപ്പൊ അതാണ് ഇവിടെ വരുന്നത്. എല്ലാ പ്രവൃത്തികൾക്കും സാക്ഷിയായിട്ട് സർവവ്യാപിയായിട്ട് എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു ഭഗവാൻ. അപ്പൊ എല്ലാ കർമ്മങ്ങളെയും ശ്രദ്ധയോടെ പരിരക്ഷിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാം ഭഗവാൻ തന്നെയാണ്.
നാം ശാശ്വതനായ സാക്ഷിയെയും ജീവാത്മാക്കളുടെ സന്തത സഹചാരിയെയും അംഗീകരിക്കുന്നുവെന്ന ഏക കാരണത്താൽ. അപ്പൊ നമ്മുടെ കൂടെ ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാനുണ്ട് അല്ലെ. അപ്പൊ അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? അംഗീകരിക്കുന്നു. അതേപോലെ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നല്ലതും ചീത്തയെല്ലാം ആര് കാണുന്നു? ശാശ്വതനായ ആ പരമാത്മാവ് കാണുന്നു സാക്ഷിയായിട്ടല്ലേ. അപ്പൊ ശാശ്വതൻ എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ യോഗ്യനായ ഒരു ന്യായാധിപൻ കുറ്റവാളി എന്ന് വിധിക്കുന്നത് വരെ ഒരുവനെ അവന്റെ കൃത്യങ്ങൾക്ക് ശിക്ഷിക്കരുതെന്ന് നാസ്തികർ വാദിക്കുന്നുവെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. അപ്പൊ എല്ലാം ഭഗവാൻ കാണുന്നുണ്ട്. അപ്പൊ ശരിയും തെറ്റും ഏതാണ്? തെറ്റ് ഏതാണ്? ശിക്ഷിക്കപ്പെടുന്നത് വരെ. നമ്മളിപ്പോ ട്രയൽ നടത്തുന്നില്ലേ? ഒരാളിനെ കുറ്റകൃത്യത്തിന് അറസ്റ്റ് ചെയ്താല് അയാളെ കുറ്റവാളി എന്ന് വിളിക്കരുത് എന്നാണ്, ക്രിമിനൽ എന്ന് വിളിക്കരുത്. അപ്പൊ കുറ്റം തെളിയിക്കപ്പെടുന്നത് വരെ അയാൾ ആരല്ല? ക്രിമിനൽ അല്ല എന്നാണ് നമ്മുടെ നീതിന്യായവും പറയുന്നത്. അത് തന്നെയാണ് ഇവിടെ ആര് പറയുന്നത്? നാസ്തികരും അങ്ങനെയാണ് പറയുന്നത്, വാദിക്കുന്നത്. നാസ്തികർ ഒരു ജീവാത്മാവ് ഭൂതകാലത്തും വർത്തമാന ജീവിതത്തിലും അവൻ പ്രവർത്തിച്ചതൊക്കെയും ഒരു പക്ഷേ വിസ്മരിച്ചേക്കാം. എന്നാൽ ഭൗതിക ശരീരമാകുന്ന അതേ വൃക്ഷത്തിൽ വ്യക്തിഗത ആത്മാവും പരമാത്മാവും പോലെ ഇരിപ്പുണ്ടെന്ന് നാം നിശ്ചയമായും മനസ്സിലാക്കണം. അപ്പൊ ഒരാള് എന്താണ്? ഭഗവാൻ എല്ലാം അറിയാം അല്ലെ. ഭൂതവും ഭാവിയും വർത്തമാനവും അറിയാം. അർജുനനോട് പറഞ്ഞതും അതാണ് അല്ലെ. മുമ്പ് നീയും ഞാനും എല്ലാ രാജാക്കന്മാരും ഉണ്ടായിരുന്നു, പക്ഷെ നീ അത് ഓർക്കുന്നില്ല, പക്ഷെ ഞാൻ ഓർക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ 2-ാമത്തെ അധ്യായത്തിൽ. അതേപോലെയാണ് ഇവിടെ എന്താണ്? ഭഗവാന് കഴിഞ്ഞ കാലവും ഇപ്പോഴത്തെ കാലവും ഓർമ്മയുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താണ്? എല്ലാം കാണുന്നു ശാശ്വതനായിട്ട് പരമാത്മാവായിട്ട് പക്ഷിയെ പോലെ, 2 പക്ഷികളെ പോലെ ഉണ്ട്. അതുകൊണ്ട് എന്താണ്? ഒരാൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഭഗവാന്റെ റെക്കോർഡിൽ അവിടെ വരുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ആര്? നാസ്തികർ വാദിക്കുന്നത്. അവയിൽ ഒരു പക്ഷിയായ ജീവാത്മാവ് വൃക്ഷത്തിന്റെ കായ്കനികൾ ആസ്വദിക്കുന്നു. അതേസമയം മറ്റേ പക്ഷിയായ പരമാത്മാ ജീവാത്മാവിന്റെ പ്രവർത്തികളെ വീക്ഷിച്ചുകൊണ്ട് സാക്ഷിയായി നിലകൊള്ളുന്നു. ആകയാൽ ഭഗവാന്റെ പരമാത്മാഭാവം ജീവാത്മാക്കളുടെ എല്ലാ കർമ്മങ്ങളുടെയും സാക്ഷിയാകുന്നു. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ നിർദ്ദേശത്താൽ മാത്രമേ ജീവസത്തയ്ക്ക് താൻ ഭൂതകാലത്ത് പ്രവർത്തിച്ചതൊക്കെയും സ്മരിക്കുവാനോ വിസ്മരിക്കുവാനോ കഴിയുകയുള്ളൂ. അപ്പൊ നമ്മൾ ഏറെക്കുറെ വിസ്മരിക്കുക ചെയ്യുന്നതല്ലേ. ആരെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ അത് വിസ്മരിക്കും. നമുക്ക് ആരെങ്കിലും ദൂഷ്യം ചെയ്താൽ അത് സ്മരിക്കുകയും ചെയ്യും. അതാണ് നമ്മുടെ ഒരു സ്വഭാവം അല്ലേ. അപ്പൊ നമ്മൾ രണ്ടും ഒരേപോലെ സ്മരിക്കുകയും വിസ്മരിക്കുകയും വേണം എന്നുള്ളതാണ്. അപ്പൊ വേണ്ടതല്ല നമ്മൾ സ്മരിക്കണം, വേണ്ടാത്തത് വിസ്മരിക്കണം. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നേരെ തിരിച്ചു ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്താണ്? ആകയാൽ ഏവരുടെയും ഹൃദയത്തിൽ സർവവ്യാപിയായ നിർവ്യക്തിക ബ്രഹ്മമായും വികേന്ദ്രീകൃത പരമാത്മാവായും ഭഗവാൻ കുടികൊള്ളുന്നു. അപ്പൊ ഭഗവാൻ എന്തായിട്ട് വരുന്നു? നിർവ്യക്തിഗതവാദികൾക്ക് ബ്രഹ്മമായിട്ടും, അതേസമയം നമ്മുടെ മനസ്സിലെ ഹൃദയത്തിൽ ആരായിട്ട്? ഭഗവാൻ പരമാത്മാവാകും. ഭൂതം വർത്തമാനം ഭാവി എന്നീ സർവ്വതിന്റെയും ജ്ഞാതാവും അദ്ദേഹമാകുന്നു. അപ്പൊ എല്ലാം അറിയുന്നവൻ അദ്ദേഹമാണ്. മാത്രവുമല്ല, ഏതൊന്നും തന്നെ അദ്ദേഹത്തിൽ നിന്ന് രഹസ്യമാക്കി വെക്കാൻ സാധ്യവുമല്ല. അപ്പൊ നമുക്ക് രഹസ്യങ്ങളൊന്നും ഇല്ല എന്നാണ് ചുരുക്കം അല്ലെ. എല്ലാം ആരറിയുന്നുണ്ട്? പരമാത്മാവ് അറിയുന്നുണ്ട്. നമുക്ക് മനസ്സിൽ ഒന്നും സൂക്ഷിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണ്? മനസ്സിലല്ലെങ്കിൽ ഹൃദയത്തിൽ ആരുണ്ട്? പരമാത്മാവുണ്ട്. എല്ലാം കണ്ടും കേട്ടും ഇരിക്കുന്നു. ഭക്തർക്ക് ഈ സത്യം അറിയാവുന്നതിനാൽ കർമ്മഫലങ്ങളെ കുറിച്ച് ഉത്കണ്ഠപ്പെടാതെ അവരവരുടെ കർത്തവ്യങ്ങൾ ആത്മാർത്ഥമായിട്ട് നിറവേറ്റുന്നു. അപ്പൊ എന്താണ്? അവ്യക്തിഗതവാദികളിൽ നിന്നും അല്ലെങ്കിൽ ഭൗതികവാദികളിൽ നിന്നും ഒക്കെ വ്യത്യസ്തമായിട്ട് ഭക്തർ എന്ത് ചെയ്യുന്നു? ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ആര് കാണുന്നുണ്ട്? പരമാത്മാവ് കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കി എന്താണ്? നല്ല കർമ്മങ്ങൾ അല്ലെ, കർമ്മഫലത്തെ കുറിച്ച് ചിന്തിക്കാതെ എല്ലാം ഭഗവാന് സമർപ്പിച്ച് ഉത്കണ്ഠയില്ലാതെ എന്താണ് അവർ പ്രവർത്തിക്കുന്നു, ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നു. അവയ്ക്ക് പുറമെ ഭഗവാന്റെ പ്രതികരണത്തെ കുറിച്ച് പാണ്ഡിത്യത്താലോ ഊഹാപോഹങ്ങളാലോ ആർക്കും നിർണയിക്കാനും ആവില്ല. ഭഗവാനെ കുറിച്ച് നമുക്ക് അളക്കാൻ പറ്റത്തില്ല അല്ലെ. അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ച് നമ്മൾ ഒരു മൂലയ്ക്ക്, ഒരു അണുവിന്റെ അത്രയും നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് എത്ര പാണ്ഡിത്യം ഉണ്ടായാലും
അതേപോലെ ജ്ഞാനമാർഗത്തിൽ പോകുന്നവര് ഊഹാപോഹക്കാരാണ്. ഭഗവാൻ ഇന്നതാണ്, അതാണ്, ഇതാണ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഏതാണെന്ന് വ്യക്തമായിട്ട് അവർക്കും പറയാനായിട്ട് സാധിക്കത്തില്ല. ആർക്കും അത് നിർണയിക്കാനായിട്ട് ഭഗവാനെ കുറിച്ച് ഭഗവാൻ എന്താണെന്നുള്ളത് പൂർണ്ണമായിട്ട് നിർണയിക്കാൻ പറയാനായിട്ട് ആർക്കും സാധിക്കത്തില്ല. എന്തുകൊണ്ട് അദ്ദേഹം ചിലരെ മാത്രം ആപത്തിൽ അഥവാ ക്ലേശങ്ങളിൽ അകപ്പെടുത്തുന്ന വേദവിജ്ഞാനത്തിന്റെ പരമജ്ഞാതാവ് അദ്ദേഹമാകുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ചിലർക്ക് ക്ലേശം വരുന്നു, ചിലർക്ക് ക്ലേശം വരുന്നില്ല? നമുക്ക് തന്നെ അറിയാലോ. നമ്മൾ പറയൂ അയാൾ എന്ത് ചീത്ത മനുഷ്യനാണ്, എന്നിട്ട് അയാൾക്ക് ഭയങ്കര സന്തോഷം. എല്ലാം നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് ദുഃഖം എന്നിവിടെ പറയുന്നല്ലേ. അപ്പൊ നമ്മൾ അതിന് കാരണം നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് നമുക്ക് ക്ലേശം വരുന്നത്? കുന്തിദേവി തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് കൂടുതൽ ക്ലേശങ്ങൾ തന്നോളൂ. കാരണം എന്താണ്? നമുക്ക് അപ്പോഴൊക്കെ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകും എന്നാണ് കുന്തിദേവി പറഞ്ഞത്, കുന്തിസ്തുതിയിൽ പറയുന്നത്. അപ്പൊ അതേപോലെ ക്ലേശങ്ങളിൽ പെടുമ്പോ നമ്മൾ ഭഗവാനെ ഓർക്കും. അതിനുള്ള ഒരു ഭാഗ്യം നമുക്കുണ്ടാകും എന്നാണ് ഇവിടെ പറയുന്നു. എല്ലാ വേദങ്ങളും അറിയുന്നത് 15-ാം ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ എല്ലാം അറിയുന്നത് ഭഗവാനാണ്. ആകയാൽ അദ്ദേഹം യഥാർത്ഥത്തിൽ വേദാന്തി ആകുന്നു. വേദങ്ങളുടെ സംക്ഷിപ്തം അറിഞ്ഞ ആളാണ് വേദാന്തി. അപ്പൊ വേദങ്ങൾ അറിയുന്ന ആളാണ്. പിന്നെ അദ്ദേഹം അതുകൊണ്ട് തന്നെ വേദാന്തിയുമാണ്. അദ്ദേഹം വേദാന്തത്തിന്റെ രചയിതാവും ആണ്. ഉപനിഷത്തുക്കളാണ് നമ്മൾ വേദാന്തം. 8:27 അയ്യോ, നേരത്തെ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. അതിപ്പോഴാ ശ്രദ്ധിച്ചേ. എനിക്കാണെങ്കിൽ ഒരു ക്ലാസ് ഉണ്ട്. അപ്പൊ എല്ലാവരും ലയിച്ചിരിക്കുകയാണല്ലേ. പഞ്ചകൽപതരൂപശ്ച കഥാസേവജ പതിദാന പാവനേഭ്യ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ പ്രസാദ മഹാരാജ് ഗ്രന്ഥരാജ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.